ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഫിജികാർട്ടിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: ഇന്ത്യൻ മൾട്ടി ലെവൽ മാർക്കറ്റിൻ്റെ ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ട ഫിജികാർട്ട് എന്ന നാമം ഇന്ത്യയിലെ ഒരു സാമ്പത്തിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഫിജികാർട്ടിൻ്റെ ശോഭയ്ക്ക് തിളക്കമേകിക്കൊണ്ട് ഇതാ 50,000, ശ്രദ്ധിക്കണം, 50,000 ഏറെ തങ്ങളുടെ പാർട്ട്ണർമാരെ അണിനിരത്തി ഈ മാസം 24 അങ്കമാലിയുടെ മണ്ണിൽ മറ്റൊരു മാമാങ്കം നിരവധി വിശിഷ്ട അതിഥികളെയും പൗരപ്രമുഖരെയും അണിനിരത്തിയിട്ടാണ് ഈ ഒരു മാമാങ്കം ഒക്കെ നടത്തുന്നതൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മാമാങ്കത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ചലോ ഭാരത്, അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ ഇവർ പറയുന്നത് 50,000 ആൾക്കാരെ ഇവർ അതിലേക്ക് കൊണ്ടുവരുമെന്നാണ്. എവിടെ പോയി ഇവർ ഇവിടെ 2 വർഷം മുമ്പേ പറഞ്ഞത് 850,000 ആൾക്കാര് നമ്മളെ ഈ തട്ടിപ്പിൽ ഭാഗമായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ 850,000 എവിടെ പോയി 800,000? എന്നിട്ട് ഇവർ പറയുന്നത് 50,000 പേരെ നമ്മൾ ഇതിൽ അണിനിരത്തുമെന്നാണ്. പിന്നെയുള്ളത് ചോദിക്കാനുള്ളത്, ഈ ഒരു പരിപാടി നടക്കുന്നത് എന്ന് പറയുന്നത് അഡ്ലറ്റ്സ് ഇൻ്റർനാഷണൽ കൺവെൻഷണൽ ആൻഡ് എക്സിബിഷൻ സെൻറ്റർ അങ്കമാലിയാണ്. എറണാകുളത്തുള്ള അഡ്ലക്സ് ഇൻ്റർനാഷണൽ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെൻറ്ററിലാണ്. അപ്പോൾ അവിടെയുള്ള മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് അവിടെ ഒരുപാട് ഹാളുണ്ട്. ഹാൾ എ, ഹാൾ ബി, ഹാൾ സി, ഹാൾ ഡി, എക്സിബിഷൻ ഹാൾ ഇ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഹാൾ എയിലാണെങ്കിൽ മാക്സിമം സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 3,000. അപ്പോൾ 3,000 ആൾ ഇരിക്കാൻ ഉള്ള സ്ഥലത്താണോ നിങ്ങൾ 50,000 ആൾക്കാരെ ഇരുത്താൻ പോകുന്നത്? പിന്നെയുള്ളത് കിങ്സ് കോർട്ട് ബി എന്ന് പറയുന്ന അവിടെയുള്ളത് മാക്സിമം കപ്പാസിറ്റി എന്ന് 1,250. പിന്നെയുള്ളത് എംപ്രസ് ഹാളാണ്, അവിടെയുള്ളത് 1,500 പേർക്കാണ് അവിടെ ഇരിക്കാൻ പറ്റുക. പിന്നെയുള്ള ഹാൾ ഡിയിലാണെങ്കിൽ അവിടെ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല സീറ്റിംഗ് കപ്പാസിറ്റി. അത് ഓപ്പൺ ഹാളാണ്, അപ്പോൾ അത് അവിടെ പിന്നെ അത്ര വലിയ സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നുമില്ല. പിന്നെയുള്ളത് എക്സിബിഷൻ ഹാളാണ്, അവിടെ മാക്സിമം പോകുന്നത് 10,000 പേർക്കാണ്. 10,000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന എക്സിബിഷൻ ഹാളാണ്, പില്ലറൊന്നുമില്ലാതെ, നടുക്ക് പില്ലറൊന്നുമില്ലാതെ എക്സിബിഷൻ ഹാളാണ്. അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ആൾക്കാരെ പിന്നെയും പിന്നെയും പലതും പറഞ്ഞ് പറ്റിക്കാൻ പോവുകയാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ 1,000 or 2,000 പേര് ചിലപ്പോൾ കുടുംബത്തിലുള്ള ഒരു ഫ്രീ ആയിട്ട് ഒരു ടൂറിന് പോകാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1,000-2,000 പേരൊക്കെ വരുമായിരിക്കും. അവിടെയാണ് ഇവർ തള്ളുന്നത്, 50,000 പേരെ ഉൾക്കൊള്ളിച്ചിട്ട് ഇവരെ പിന്നെ ഈ ഒരു പരിപാടി നടത്തുമെന്നുള്ളത്. അപ്പോൾ പറയാനുള്ളത്, ഇന്ത്യൻ മൾട്ടി ലെവൽ മാർക്കറ്റിൻ്റെ ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിലെല്ലാം കറുത്ത ലിപികളിലാണ് ചതിയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നുമില്ലാത്ത ആംബയും മറ്റുള്ള ആദ്യകാല മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണക്കാരെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നതെങ്കിൽ ഇത് ഒന്നുമില്ലാത്ത 1,000 പോലും തികച്ചെടുക്കാനില്ലാത്ത ആൾക്കാരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഇതിൽ പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർക്ക് കൊറോണ കാലത്തൊക്കെ ഒരുപാട് ആൾക്കാരെ ഇതിൽ ചേർക്കാൻ പറ്റിയതും. ഒന്നുമില്ല, ഇനി ഒന്നുമില്ല, ഇനി കൊറോണ വന്ന്, ഇനിയിപ്പോൾ ജോലിയൊന്നുമില്ല, ഇനിയിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, തട്ടിപ്പ് മാത്രമേ രക്ഷയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ആൾക്കാരെ ചേർത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായ ടീമാണെങ്കിൽ മറ്റുള്ളവരെ ഏത് വിധേനയും പറ്റിക്കാൻ വേണ്ടി നിൽക്കും. അവർ പൈസ വാങ്ങിയിട്ട് സാധനം കൊടുക്കാതിരിക്കും, അല്ലെങ്കിൽ എന്താണ് ജോയിൻ ചെയ്യിപ്പിക്കാതെ നിൽക്കും. അങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഇതിൽ നിന്ന് മനസ്സ് മടുത്ത് നിർത്തിപ്പോയിട്ടുണ്ട്. പിന്നെയുള്ളത് നാട്ടുകാരാണ്, കുടുംബക്കാരാണ്, പിന്നെ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പരാതിപ്പെടാതെയും ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ
അഞ്ഞൂറ് രൂപയുടെ സോപ്പ് കിട്ടി കഴിഞ്ഞാൽ വരികയായിരിക്കും, പോട്ടെ നമുക്കൊരു സോപ്പെങ്കിലും കിട്ടിയാലോ, നമുക്കൊരു പുതപ്പെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ച് സ്വയം സമാധാനിക്കുന്ന ആൾക്കാരും ഇതിലുണ്ട്. അങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ കേസിലോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളിലോ ഒന്നും ഇടപെടാതെ പെട്ടുപോകാതെ രക്ഷപ്പെട്ടത്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരും പറ്റിക്കപ്പെട്ടവരാണ്. ആദ്യം ചേർന്ന ആൾക്കാരല്ലാതെ ബാക്കി വന്ന് ചേർന്നവരെല്ലാവരും പറ്റിക്കപ്പെട്ടവരാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതിൽ ഈ ഒരു തട്ടിപ്പിൽ ആൾക്കാരെ ചേർത്ത് ഇല്ലാത്ത പൈസയുടെ സാധനം, ഇല്ലാത്ത മൂല്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിയിട്ട് വഞ്ചിതരാവാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ എനിക്കിതിൽ എന്താണ് കോടികളുടെ ബംഗ്ലാവ് അടിച്ചവരോ പിന്നെ കോടികളുടെ കാർ വാങ്ങിയവരോടുള്ള അസൂയയോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഒന്നുമില്ലാത്തവരെ നിങ്ങൾ ദയവു ചെയ്ത് പറ്റിക്കാതിരിക്കുക. അതുതന്നെ മാനേജ്മെൻറ്റിനോടും ബോബി ചെമ്മണ്ണൂരോടും പറയാനുള്ളത്, പറ്റിക്കാതിരിക്കുക. ബൈ.